ഹലോ, വെൽക്കം ടു ഏഞ്ചൽസ് ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് നമുക്ക് മൊമോസ് റെഡിയാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി 1 കപ്പ് മൈദ ഞാനൊരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്താണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിക്ക് മാവിനെക്കാട്ടും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് ഞാനൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് എണ്ണ കൂടി നമുക്കിതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു 3/4 മണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനു വേണ്ടി 1 കപ്പ് ചിക്കൻ, ബോൺലെസ് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്ത ചിക്കൻ നമുക്കൊരു ചെറിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ചേർക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത മല്ലിയില ചേർക്കാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഞാനിവിടെ ചേർക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത ഫില്ലിംഗ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നമ്മുടെ മാവ് ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ വലുതായിട്ട് പരത്തിയതിന് ശേഷം ഞാൻ ചെറിയൊരു കണ്ടെയ്നർ ബോക്സിൻ്റെ മൂടി വെച്ചാണ് ഇതേപോലെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോഴേക്കും സൈസ് ചെറുതായിട്ടൊന്ന് ചെറിയതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇതൊന്ന് പരത്തിയെടുത്തിട്ടാണ് ഇതിൽ ഫില്ലിങ് വെക്കുന്നത്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ ഫില്ലിങ് ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്കെല്ലാം തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി വെള്ളം വെച്ച് ആവിയേറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് ഞാനിത് ആവിയേറ്റി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തട്ടെടുത്തിട്ട് അതിൽ വെച്ചാണ് നമ്മൾ ആവിയേറ്റുന്നത്. മൊമോസ് വെക്കുന്ന ഈ തട്ടിൽ ഒന്ന് എണ്ണ ഗ്രീസ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി മൂടി വെച്ച് 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള സോസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളകും 1/4 കപ്പ് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5-6 മിനിറ്റിൽ നമുക്കിതായി കിട്ടും. ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാനിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. 1 ടീസ്പൂണാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ച തക്കാളി വറ്റൽമുളക് മിക്സ് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിക്കായി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കറക്റ്റ് 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മൊമോസും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇപ്പോൾ നമ്മുടെ മൊമോസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയ സോസിനോടൊപ്പം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മഴയുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടു സ്നാക്ക് ഐറ്റവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.